ഹായ് ഫ്രണ്ട്സ്, വെൽക്കം ടു റിലാക്സ് ആൻഡ് വാച്ച്. നമ്മൾ നേരത്തെ സ്പ്രിംഗ് ചിക്കൻ എന്ന് പറയുന്നൊരു വകഭേദം കോഴികളുടെ അതിനെ വെച്ച് ഈ പെപ്പർ ചിക്കൻ ഉണ്ടാക്കുന്നത് എങ്ങനെയാണെന്ന് കണ്ടിരുന്നു. സ്പ്രിംഗ് ചിക്കൻ എന്ന് പറയുന്നത് ഇളം ചിക്കനാണ്. ഒരു കോഴി ഇറച്ചിയായി വരുമ്പോഴത്തേക്കിനും അതുപോലെ തോലൊക്കെ വെച്ച് വരുമ്പോഴത്തേനും 250-300 ഗ്രാമേ ഉണ്ടാവുള്ളൂ. അതാണ് സ്പ്രിംഗ് ചിക്കൻ. സോ ഇളം ചിക്കൻ ആയതുകൊണ്ട് തന്നെ അതിനൊരു പ്രത്യേക രുചിയാണ്. ഇന്നിപ്പോൾ നമ്മളതിൻ്റെ ഓയിൽ ഫ്രൈ എങ്ങനെയാണ് ചെയ്യുന്നതെന്ന് നോക്കാം. ഇതാണ് സംഭവം. നല്ല ഓയിൽ ഫ്രൈ നല്ല റെഡിയായി വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്കിനി അതിന് ആവശ്യമുള്ള സാധനങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. ചുവന്നുള്ളി, ഇഞ്ചി, വെളുത്തുള്ളി, ഒരു അര നാരങ്ങ, പിന്നെ സോയാ സോസ്, മുളകിൻ്റെ അരി ചതച്ചെടുത്തത്, പിന്നെ മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി, കുരുമുളക് പൊടി, ഗരം മസാലപ്പൊടി, പെരുംജീരകപ്പൊടി, കോൺഫ്ലവർ, പിന്നെ നമ്മൾ സ്പ്രിംഗ് ചിക്കൻ. ഇഞ്ചി, വെളുത്തുള്ളി, ചുവന്നുള്ളി എല്ലാം ഇട്ടൊന്ന് ഒരു മിക്സിയിലിട്ടൊന്ന് അടിച്ചെടുത്തേക്കുക. ഇപ്പോൾ ഈ കോഴി, സ്പ്രിംഗ് കോഴി എന്ന് പറയുന്ന ഈ വിഭാഗത്തിൽപ്പെടുന്ന ഈ കോഴി, നമുക്ക് ഒരു കോഴി കൂടി വന്നു കഴിഞ്ഞാൽ ഒരു 270 ഗ്രാം 300 ഗ്രാം ഒക്കെ ഉണ്ടാവുള്ളൂ. 250-300 ഗ്രാമേ ഉണ്ടാവുള്ളൂ ഈ കോഴി. അതാണ് അതിൻ്റെ രുചി. ഇപ്പോൾ ഇത് സാധാരണ രീതിയിൽ നമുക്കൊരു 4 പീസാക്കി എടുക്കാം. അപ്പം നമ്മളിപ്പോൾ വീട്ടിൽ സാധാരണ അത്രയും വലിയ ചട്ടിയൊന്നും വെച്ചിട്ടല്ലല്ലോ ചെയ്യുന്നത്. അപ്പോൾ അത് കാരണം ഞാനിപ്പോൾ ഇവിടെ ഒരു 8 പീസോളം ആക്കുന്നുണ്ട്. ഇപ്പോൾ ലെഗ് പീസൊക്കെ ഫുള്ളായിട്ട് വേണമെന്നുണ്ടെങ്കിൽ ഇപ്പോൾ ഇതുപോലെ ഇപ്പോൾ ഈ കാണിക്കുന്നത് 2 പീസാക്കിയാൽ തന്നെ മതി. ഇങ്ങനെ 4 ആക്കേണ്ട കാര്യമില്ല. ഞാനിപ്പോൾ ഇവിടെ മൊത്തത്തിൽ ഒരു 8 പീസോളം ആക്കി എടുക്കുകയാണ്. ഇതിന് വലിയ ദശയൊന്നും ഇല്ലാത്തതുകൊണ്ട് 4 പീസാക്കിയാലും മതി. ഈ ചെറിയ കോഴി ആയതുകൊണ്ട് തന്നെ അരപ്പൊക്കെ നന്നായിട്ട് പിടിച്ചോളും എല്ലായിടത്തും. നമ്മൾ ഈ കീറലൊന്നും ഇട്ട് കൊടുക്കേണ്ട ആവശ്യമില്ല. ഇപ്പം കോഴിയെല്ലാം പീസാക്കി ഒരു 2 കോഴി ഞാനിവിടെ ഫുൾ ഒരു 8-10-16 പീസോളം ആക്കിയിട്ടിട്ടുണ്ട്. ഇതിലേക്ക് നമുക്കിപ്പോൾ ആദ്യം ചെയ്യേണ്ടത് ഒരു അര നാരങ്ങ ഒന്ന് പിഴിഞ്ഞു കൊടുക്കണം. അതിൽ കുറച്ച് ഉപ്പ് കൂടെ ആവശ്യത്തിനനുസരിച്ചുള്ള, നിങ്ങളുടെ ആവശ്യത്തിനനുസരിച്ചുള്ള ഉപ്പും കൂടെ അതിലേക്ക് നമുക്ക് ഇട്ട് കൊടുക്കാം. അത് കഴിഞ്ഞിട്ട് വെളുത്തുള്ളി, ഇഞ്ചി, ചുവന്നുള്ളി ഇത് 3 കൂടെ ചതച്ച് വെച്ചത് അതിലേക്ക് പുരട്ടുകയാണ്. വെളുത്തുള്ളി ഞാൻ വന്നിട്ട് തോല് കളയാതാണ് ഇവിടെ എടുത്തേക്കുന്നത് കേട്ടോ. അതൊരു രുചിയാണ്. എല്ലാവർക്കും ഒന്നും അത് ഇഷ്ടപ്പെടണമെന്നില്ല. അതൊരു നാരായിട്ട് കിടക്കുന്നത് അതൊരു രുചിയാണ്. അതിനുവേണ്ടി അങ്ങനെ ഇട്ടുന്നേ ഉള്ളൂ. പിന്നെ അതിലേക്ക് സ്വല്പം സോയാ സോസ് ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് ആ മുളക് അരി, ചില്ലി ഫ്ലേക്സ് എന്ന് പറയുന്നത്, ചില്ലി ഫ്ലേക്സ് ആയിട്ട് അതിനെ വാങ്ങിക്കാൻ കിട്ടും. അപ്പം എരി തീരെ ഇല്ലാത്ത മുളകിൻ്റെ അരിയാണത്. അപ്പം അതൊരു രസമാണ് കാണാൻ. ഇതിലേക്ക് മുളക് പൊടി ഒരു 3 സ്പൂൺ, ഞാൻ ഉപയോഗിക്കുന്ന സ്പൂൺ നോക്കിക്കോളൂ, ഈ ടീസ്പൂണാണ് ഉപയോഗിക്കുന്നത്. അതൊരു 3 സ്പൂണ്. മല്ലിപ്പൊടി ഒരു 2.5 സ്പൂണ്. പിന്നെ നമുക്ക് കുരുമുളക് പൊടി, ഗരം മസാല, മഞ്ഞൾപ്പൊടി, ജീരകപ്പൊടി, പെരുംജീരകപ്പൊടി, ഇതെല്ലാം ഒരു 1/2 സ്പൂൺ വെച്ചിട്ടിട്ടുണ്ട്. പിന്നെ അതിൻ്റെ കൂടെ കോൺഫ്ലവർ ഒരു 2 സ്പൂണും ഇട്ടിട്ട് ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇപ്പം കോഴി കഴുകിയതിന് ശേഷം വെള്ളം നന്നായിട്ട് വടിഞ്ഞു പോയതിന് ശേഷമാണ് കോഴി എടുത്തിരിക്കുന്നത്. ഈർപ്പം തീരെ ഉണ്ടാവാൻ പാടില്ല. നമുക്കിതൊരു ഉണങ്ങിയ ഒരു പൊടി മിശ്രിതം മാതിരി തന്നെ നമുക്ക് കിട്ടണം. തീരെ അങ്ങ് കുഴമ്പ് പോലെ ആകാത്ത രീതിയിൽ ഇത്തിരി ഒന്ന് ഉണങ്ങിയ രീതിയിലുള്ള പൊടി കിട്ടുന്ന മാതിരി മിക്സ് ചെയ്തെടുക്കുക. കുഴമ്പ് മാതിരി ആകരുത്, അത് ശ്രദ്ധിച്ചോളാം. എന്നിട്ട് ലാസ്റ്റിൽ ഒരു ഇത്തിരി തൈര് അതിന് മുകളിലേക്ക് ഒഴിച്ച് ആ ഉണക്കപ്പൊടി രീതി മാറുന്ന രീതിയിൽ, ഉണങ്ങിയ പൊടിയായിട്ടുള്ള ആ ഒരു മിശ്രിതം ഇത്തിരി ഒന്ന് മാറി ഒരു നനവ് വരത്തക്ക രീതിയിൽ ശകലം തൈര് മാത്രം ഒഴിച്ച് ഒരു അരമണിക്കൂറത്തേക്ക് നമുക്കിതങ്ങ് മാറ്റി വയ്ക്കാം. അത് നന്നായിട്ടൊന്ന് മാരിനേറ്റ് ആയിക്കോട്ടെ. അരപ്പൊക്കെ നന്നായിട്ടൊന്ന് പിടിച്ചോട്ടെ. ഇത്തിരി കറിവേപ്പില
ചുവന്നുള്ളി, പച്ചമുളക്, ഇത് മൂന്നും തനിയെ എടുത്ത് റെഡിയാക്കി വെച്ചോളുക. ഇതിപ്പോൾ ചിക്കനിലിടാനല്ല, അത് പിന്നീട് എന്തിനാണെന്നുള്ളത് ഞാൻ കാണിക്കാം. ഇപ്പോൾ വെളിച്ചെണ്ണയാണ് ഞാനിവിടെ ഉപയോഗിക്കുന്നത്. വെളിച്ചെണ്ണ ഉപയോഗിച്ചാലേ ഈ സാധനത്തിന് നല്ല രുചി കിട്ടുകയുള്ളൂ. മറ്റേ സൺഫ്ലവർ ഓയിൽ ഒഴിച്ചു കഴിഞ്ഞാൽ അതിന് ഈ വലിയ രുചി കിട്ടില്ല. വെളിച്ചെണ്ണയ്ക്കകത്ത് തന്നെ പൊരിക്കുക തീർച്ചയായിട്ടും. ഇരുമ്പിയട്ടിയും വെളിച്ചെണ്ണയും ഈ രീതിയിൽ തന്നെ ഉപയോഗിക്കുക, നല്ല ആ ഒരു രുചി കിട്ടണമെന്നുണ്ടെങ്കിൽ. അപ്പോൾ ഇവിടെ ചിക്കൻ നമ്മൾ അരച്ച് വെച്ചിരിക്കുന്ന, അരപ്പൊക്കെ ഇട്ട് വെച്ചിരിക്കുന്ന ചിക്കൻ ഇപ്പോൾ ഈ എണ്ണയിലോട്ട് ഇടുമ്പോൾ നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടാവും, എണ്ണ ഫുള്ളായിട്ട് ചൂടായിട്ടുണ്ടാവില്ല. അതെന്താ വെച്ച് കഴിഞ്ഞാൽ തീ കുറച്ച് വെച്ചിരിക്കുകയാണ്. ഈ ചിക്കൻ പൊരിക്കുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കുക, യാതൊരു കാരണവശാലും ഫുൾ ഫ്ലെയിമിലിട്ട് ചെയ്യാൻ പാടില്ല. തീരെ കുറച്ചിട്ടേക്കുക. അരപ്പ് ചിക്കനിൽ നിന്ന് ഇളകി പോകാൻ പാടില്ല. പതുക്കെ ചിക്കൻ ഇട്ട് കൊടുക്കുക. എണ്ണയിൽ കിടന്ന് ചെറുതായിട്ടൊന്ന് മൂത്ത് വന്നാൽ മാത്രം മതി. അടച്ചു വെച്ച് ഇടയ്ക്കൊന്ന് എടുത്തതിന് ശേഷം ഒന്ന് ഇളക്കി ചെറുതായിട്ട് ഇട്ട് കൊടുക്കുക. കുത്തി ഇളക്കരുത്, ചെറുതായിട്ട് ഒന്ന് ഇളക്കി കൊടുക്കുക. തീ യാതൊരു കാരണവശാലും ഫുൾ ഫ്ലെയിമിൽ ഇടാൻ പാടില്ല. ഇത്തിരി ചുവന്നുള്ളി, പച്ചമുളക്, ഇതെല്ലാം ഈ നമ്മൾ വറുത്ത് കോരുന്നതിന് തൊട്ട് മുമ്പായിട്ട് ഈ എണ്ണയിലൊന്ന് ഇട്ട് കൊടുക്കുക. ഈ പച്ചമുളകിൻ്റെയും ചുവന്നുള്ളിയുടെയും രുചി ആ എണ്ണയിലൊന്ന് ഇറങ്ങിക്കഴിഞ്ഞാൽ, കറിവേപ്പിലയുടെയും ആ ഒരു ഫ്ലേവർ എണ്ണയിൽ ഇറങ്ങി കിട്ടുമ്പോൾ അതിൻ്റെ ഒരു പ്രത്യേക രുചിയാണ്. ഇപ്പം നോക്കിക്കഴിഞ്ഞാൽ എണ്ണ ഒരുമാതിരി നല്ല മൂത്ത്, ചിക്കനും നല്ല മൂത്ത് വന്നിട്ടുണ്ട്. അപ്പോൾ ഈ സ്റ്റേജിൽ നമ്മൾ എടുക്കാൻ പോകുന്നതിന് ഒരു 2 മിനിറ്റ് മുമ്പുള്ള ഈ സ്റ്റേജിൽ നമ്മൾ കുറച്ച് ഇത് ചുവന്നുള്ളി അരിഞ്ഞതും പച്ചമുളക് പൊടിയായിട്ട് അരിഞ്ഞതും അതിൻ്റെ കൂടെ ഇത്തിരി കറിവേപ്പെങ്കിലും ഇട്ടൊന്ന് മൂപ്പിക്കണം. നമുക്കിപ്പോൾ ഇത് നോക്കിക്കോളൂ. ഇതിപ്പോൾ കോരാൻ പറ്റുന്ന സ്റ്റേജാണ്. നോക്കിക്കഴിഞ്ഞാൽ മനസ്സിലാവും. കണ്ടില്ലേ, ഇതിപ്പോൾ നല്ല കോരാൻ പറ്റുന്ന സ്റ്റേജാണ്. ഒരു 2 മിനിറ്റ് കൂടെ കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇത് നല്ല കോരിയെടുക്കാം. ഇത്തിരി ചുവന്നുള്ളി, പച്ചമുളക് അരിഞ്ഞ് വെച്ചത്, പിന്നെ ഒരു ശകലം, ഒരു 2 ഇതൾ കറിവേപ്പില, ഈ സാധനം എല്ലാം കൂടെ അതിനകത്തിട്ട് ഒന്ന് തീ കൂട്ടി വെച്ചൊന്ന് മൂപ്പിക്കുക. ഈ സ്റ്റേജിൽ മാത്രമേ ഒരു മിനിറ്റ് പോലും ഇല്ല, ഈ സ്റ്റേജിൽ മാത്രമേ തീ ഒന്ന് കൂട്ടി വയ്ക്കാൻ പാടുള്ളൂ. തീ ഒരുപാട് കൂടി എണ്ണ അങ്ങോട്ട് തിളച്ച് കഴിഞ്ഞാൽ അരപ്പെല്ലാം ഇളകിപ്പോവും. പിന്നെ അരപ്പ് ഇളകിപ്പോയി കഴിഞ്ഞാലും അരപ്പ് വന്നിട്ട് കളയരുത്. ഇതിൻ്റെ അരപ്പ് ഒരു പ്രത്യേക രുചിയാണ്. ചോറിനും ഇടിയപ്പത്തിനും അപ്പത്തിനും ഒക്കെ ഇട്ട് കൂട്ടാൻ ഞാൻ കാണിക്കാതെ വരും. അപ്പോൾ നമ്മുടെ സ്പ്രിംഗ് ചിക്കൻ ഫ്രൈ റെഡി ആയിട്ടുണ്ട്. ഇതേണ്ടല്ലേ, ഇതാണ് ഒരു ലെഗ് പീസ്, ഇത്രയേ ഉള്ളൂ സാധനം. അപ്പോൾ അതുകൊണ്ടാണ് ഇതിൻ്റെ ഈ രുചി പ്രത്യേകം. കണ്ടില്ലേ, ചെറിയ ചിക്കൻ പീസാണ് ഇത്, ലെഗ് പീസ് കണ്ടില്ലേ. നല്ല ഓയിൽ ഫ്രൈ, വെളിച്ചെണ്ണയിലിട്ട് നല്ല പൊരിച്ചെടുത്ത സാധനമാണ്. നല്ല അരപ്പൊക്കെ നന്നായിട്ട് ഇതായിട്ടുണ്ട്, കളർ കറക്റ്റായിട്ട് വന്നിട്ടുണ്ട്. ആഹി, ഒരു പീസ് എടുത്ത് കഴിച്ചു നോക്കി, കഴിച്ചിട്ടുണ്ടെങ്കിൽ എങ്ങനെയാണെന്ന് പറഞ്ഞ് നോക്കട്ടെ. നമ്മുടെ കട്ടനും ചിക്കനും, കട്ടൻ ചായ റെഡിയാണ്. അല്ല, കുഞ്ഞുങ്ങൾക്ക് ഇങ്ങനെ കടിച്ച് പറിച്ച് തിന്നാൻ അടിപൊളി സാധനമാണ്. നല്ല ടേസ്റ്റ് ഉണ്ട്. അരപ്പം നന്നായിട്ട് പിടിച്ചിട്ടുണ്ട്, ഉള്ളു വരെ നന്നായിട്ട് വെന്ത് എല്ലാം നല്ല സൂപ്പറായിട്ടുണ്ട്. ചിക്കൻ്റെ ഉൾഭാഗമൊക്കെ നന്നായിട്ട് വെന്ത് നല്ല പരുവത്തിനായി. ഇളം ചിക്കൻ ആയതുകൊണ്ട് നമുക്ക് ഈ പറഞ്ഞ പോലെ ഒരു തീരെ കല്ല് പോലത്തെ ഒരു ഫീൽ ഉണ്ടാവില്ല. നല്ല ടേസ്റ്റ് ആയിരിക്കും സാധനം. പിന്നെ ഇതിൻ്റെ ഈ അരപ്പുണ്ടല്ലോ, ആണ്ടോ, ഇതിന് കൊടുക്കണം കാശ്. ഈ സാധനം നമ്മുടെ ഇടിയപ്പത്തിൻ്റെയോ ചോറിൻ്റെയോ ഒക്കെ കൂടിട്ടും ചവച്ചരച്ച് തിന്നാൻ നല്ല രുചിയാണ്. അതിൻ്റെ കൂടെ ഒരു കട്ടനോട് ആയാൽ അടിപൊളി.